പ്രിയ സുഹൃത്തുക്കളെ, 2 കോട്ടൺ ചുരിദാർ ഞാൻ ലൈക്ക് ഡെയിലി യൂസിന് വേണ്ടിയിട്ടിരുന്ന ഇതേപോലത്തെ ചുരിദാർ ഞാൻ അടിക്കാൻ കൊടുത്തിരുന്നു. അപ്പോൾ എൻ്റെ വേറൊരു ചുരിദാറിൻ്റെ അളവിൽ തന്നെയാണ് ഞാൻ അടിക്കാൻ കൊടുത്തത്, സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത്. പക്ഷേ എന്താ പറയുക, എനിക്ക് എക്സാം ആയ കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. ഉമ്മയെ കൊണ്ട് കൊടുത്തത്. ഉമ്മ പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് ഇതേമാതിരി ഈ ചുരിദാറിൻ്റെ അതേ സൈസിലും കാര്യത്തിലും അതേ മോഡലിൽ തന്നെ അടിച്ച് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തു. അടിച്ച് കിട്ടിയപ്പോൾ ഞാൻ നോക്കുമ്പോണ്ട് അതിൻ്റെ അടിയിൽ ലൈനിങ് ഈ അമ്മച്ചാളിടുന്ന മാറ്റ ചുരിദാറാക്കി തന്നെ എനിക്ക്. ഞാനത് എന്താ കാട്ടാന്നറിയില്ല. ലൈക്ക് അടിക്കാൻ കൊടുത്ത സാധനം, അത്രയും പൂതി വെച്ച് കൊടുക്കുന്ന സാധനം അങ്ങനെ കോളാക്കി കിട്ടുമ്പോൾ അത് ലൈക്ക് ചൊറിഞ്ഞ് കയറുന്നു. ഇന്നത്തെ മൂഡ് മൊത്തം അങ്ങനെ സ്പോയിലായി. എന്താ ചെയ്യാം.